കൃഷ്ണഗാഥ ഒന്നാം ഭാഗം. പതിനാറ്. രാസക്രീഡ. നീളയായുള്ളൊരു നരിയെ വഞ്ചിച്ചു മേളത്തിൽ പോയൊരു കർവർണന്താൻ. വല്ലവിമാരുടെ അല്ലലെ കണ്ടിട്ടു മെല്ലവേ നിന്നാൻ മറഞ്ഞു ചെമ്മേ. അത്തൽ വീണഞ്ഞുള്ളോരനായ നരിമാർ ഭക്തി പൊഴിഞ്ഞങ്ങു പാടും നേരം. ചിത്തമഴിഞ്ഞുതുടങ്ങി നൂറുങ്ങൂടൻ പൊൽത്താരിൽ മാനീനീകാന്തൻ. അപ്പോൾ ഞാനങ്ങോ ചെന്നു വേളിച്ചത്തു പോകുന്ന കാലം വരുന്നത്രേ എന്നു നന്ദി. ചിത്തമൂറപ്പിച്ചു പെട്ടെന്നോ നിന്നാനെ മുക്ത വിലോചനാനെന്ന നേരം. സ്നേഹമായുള്ളൊരു ദൂതൻ പോയി ചെന്നവൻ മോഹത്തെ കണ്ടു മടങ്ങി വന്നാൻ. വൈകൊല്ല വൈകൊല്ല ചൊൽവതിന്നേതുമേ ഗോകുല നായക തമ്പുരാനേ. എന്നങ്ങോ ചൊല്ലിയൂഴറ്റിത്തുടങ്ങിനാൻ നന്ദകുമാരനെ പിന്നെ പിന്നെ. ആനായ മാനിനി മരുടെ ദിനത മാനിച്ചു പിന്നെയും കണ്ട നേരം. എന്നും ഞാൻ നിങ്ങളെ വഞ്ചിക്കുന്നോനല്ലോ എന്നങ്ങോ ചൊല്ലുവാനെന്ന പോലെ. കാരുണ്യതോയത്തിൽ മുങ്ങിത്തുടങ്ങിയത് കാർവർണൻ മാനസം മെല്ലെ മെല്ലെ. മാനസം തന്നോടെ കാഠിന്യമല്ലോയും മാതരെ വഞ്ചിപ്പാൻ മൂലമെന്നാൽ. ഇന്നീതി തന്നെയുടച്ചുടൻ ചെയ്യണം എന്നങ്ങു നന്ദിനാനെന്ന പോലെ. താരിൽ വേകാന്തൻ്റെ മനസമന്നേരം നീരായി വന്നിതലിഞ്ഞിട്ടപ്പോൾ ഞാനങ്ങോ ചൊൽവാൻ നൂറുങ്ങിന്നും പാർത്തിട്ട് വേണമെന്നോർത്തവൻ പാർത്ത നേരം. എന്നോടെ കണ്ണാവായെന്നങ്ങോ കേട്ടപ്പോൾ തന്നെ മറന്നൊന്നു മുളിനാന്താൻ. പിന്നെയും മനസം തന്നെയുറപ്പിച്ചു നിന്നു വിളങ്ങിനാനെന്ന നേരം. കാരുണ്യം തന്നോടെ കുമാരമായി നിന്നു കാർമോകിൽ വർണ്ണൻ നടന്നപ്പോൾ. ഇണ്ടൽ വീണച്ചതിനി നേരെ ഞാനിപ്പോൾ തെണ്ടപ്പെടാമല്ലോ എന്ന പോലെ. പ്രേമമായുള്ളൊരു വരണവീരനെ തൂമ കലർന്നു നടത്തി മുന്നിൽ. വല്ലവി വല്ലവൻ ചെല്ലുന്ന നേരത്തു വല്ലവി മാർക്കെല്ലാം മെല്ലെ മെല്ലെ. വാമമായുള്ളൊരു ലോചനവും തോളും
വാമമല്ലാതെ ആനങ്ങിതപ്പോൾ എന്തിതിൻ കാരണമെന്നെല്ലാം എല്ലാരും ചിന്തിച്ചു നിന്നൊരു നേരത്തപ്പോൾ ശ്യാമളമായൊരു കാന്തിയെ കാണായി കോമളമായ വനത്തിലെങ്ങും വെൺമാതി രണ്ട നീലവെല്ലാം തിങ്കൾ തൻ കൽമഷ കാന്തി കലർന്ന പോലെ പിച്ചകം നേരായ പച്ച നീറം പൂണ്ടു പച്ചയായി നിന്നു വീളങ്ങിതപ്പോൾ വാരേഴും വാസവ നീലം കൊണ്ടുള്ളൊരു ഭാജനം തന്നിലെ പാൽഗണക്കെ ചന്തമേഴുന്നൊരു കാന്തിയെ കണ്ടപ്പോൾ ശങ്കിച്ചു ചൊല്ലിനാർ വല്ലവീമാർ കണ്ണന്മേ തന്നൂടെ കാന്തിയെ പോലെ കാതിണ്ണം വിളങ്ങുന്നതെന്തി തോഴി അല്ലല്ലേ പൂക്കുവാനമ്പുജലോചനൻ മെല്ലെ വരുന്നോനെന്നല്ലയല്ലേ എന്നവൾ ചൊല്ലുമ്പോൾ നന്ദ തനുജന്താനേറ്റം വീരഞ്ഞു വേളിച്ചപ്പെട്ടാൻ അഞ്ചീതമായൊരു പുഞ്ചിരി കൊണ്ടവൻ നെഞ്ചകം കൂടെ കുളിർപ്പിക്കുന്നോൻ അഞ്ജന കുന്നിന്മേൽ നിന്നു വീളങ്ങുന്ന കുഞ്ച മനോരമാനെന്ന പോലെ തുമകലർന്ന കിരീടം കൊണ്ടേറ്റവും കോമള കാന്തിയെ കൈതുടർന്നോൻ നീലക്കൽ കൊണ്ടുപാടുത്തു ചമച്ചിട്ടങ്ങോലക്കം ആണ്ടൊരു വിത്തി തന്മേൽ മാവുറ്റ കാഞ്ചനം കൊണ്ടു ചമച്ചോരു ശാംഭവലിംഗം വീളങ്ങും പോലെ ഗോരോചനം തന്നാലുള്ള കൂറി കൊണ്ടു പാരം വീളങ്ങുന്നോൻ നെറ്റി തന്നിൽ ആയിരം തിങ്കൾ തങ്കാന്തിയേവെന്നുള്ളോരാനം തന്നോടെ കാന്തി കൊണ്ടേ ഇരേഴെന്നെണ്ണം പെറ്റിടുന്ന പാരെല്ലാം പാരം മയക്കുന്നോൻ മാഴും വണ്ണം ആനനമായൊരു താമരപ്പൂതൻ നാളമായി ഉള്ള കഴുത്തുടയോൻ ഗോപികൾ കണ്ഠത്തിൽ കോപിച്ചുള്ളന്തകൻ പാശങ്ങൾ വീശൊല്ലായെന്നു നന്ദി എപ്പോഴും ചെന്നു കഴുത്തോടു ചേർന്നിട്ടു നിൽപ്പോരു പാശങ്ങളെന്ന പോലെ മേവുന്ന ബാഹുക്കൾ രണ്ടിലും തമര പൂവും കൂഴലും ധരിച്ചു നിൽപ്പോൻ വല്ലവീമാരുടെ കൺമൂനയായുള്ള ബാണങ്ങൾ ഏറ്റുപൂളയ്ക്കയാലേ ഉള്ളിൽ തീറഞ്ഞോരു കാരുണ്യ പീയൂഷം തള്ളിപ്പ
പൂരത്തു പൂരപ്പെട്ടുതോ എന്നങ്ങോ തോന്നുമാറുള്ളൊരു ഹരം കൊണ്ടേറ്റം വിളങ്ങിനോന്മാരിലെങ്ങും പൽക്കടലെന്ന ചുമന്നൊരു പാൽക്കൂടം തീർക്കേണം ഇന്നു ഞാനെന്ന പോലെ നൽപാൽ കൊണ്ടെപ്പോഴും പുരിച്ചു പുരിച്ചു കെൽപ്പോടു നിൽപ്പോരുതരം ഉള്ളോൻ വല്ലവിമാരുടെ പുമേനിയായോരു വല്ലിയ വെല്ലുവാനിന്നേനിക്കോ ലാവണ്യമില്ലെന്നു നിർണയമെന്നാൽ ഞാനാവോളം ചെന്നു തലപ്പെടേണ്ട എന്നതു തല്ലാതെ എനിക്കു നീനയ്ക്കുമ്പോൾ എന്നങ്ങു നന്ദി ഉറച്ചു തന്നിൽ തൂമിന്നൽ തന്നോടെ കാമുകനായോരു കർമുകിൽ മെയ്വുണ്ടു നിന്ന പോലെ പീതമായുള്ളൊരു കുറയോടുത്തിട്ടു നൂതന കാന്തി കലർന്നു നിന്നോൻ വല്ലവി വല്ലഭൻ തന്തുടകൾക്കു ഞാൻ തുല്യത ഏതുമേ ചൊല്ലവല്ലേൻ തുമ്പിക്കൈ എന്നുമ്പോൾ കമ്പം വേറുത്തിടും രംഭയോ വാദം കൊണ്ടാകൂലം താൻ ഗോപികൾ മനസമെന്മയ്യയിലായല്ലോ ഗോപിച്ചു കൊള്ളേണം ഇന്നേറെ ഞാൻ എന്നങ്ങോ ചിന്തിച്ചു നിലക്കൽ കൊണ്ടുടൻ നന്നായി നിർമ്മിച്ച ചെപ്പു പോലെ നേരെ നീറന്നുള്ള ജാനു കളെ കൊണ്ടു പാരം വിളങ്ങി വിളങ്ങി നിന്നോൻ കണ്ണൻ കാണങ്കഴൽ തന്നോടെ കാന്തിയെ പുണ്യമീയെന്നുള്ള ലോകരെല്ലാം മന്മാതൻ തൂണിയെന്നിങ്ങനെ ചൊല്ലുന്നോർ ചെമ്മുള്ള കൈതപ്പൂവെന്നും പിന്നെ കൂകിക്കൂഴഞ്ഞു തെളിഞ്ഞു വിളങ്ങുന്ന കേകിക്കഴുത്തെന്നേ ഞാൻ ചൊല്ലുന്നു ഗോവിന്ദൻ മേനിയായുള്ളൊരു മന്ദരം ഗോപികൾ മാനസ വാരീതിയിൽ മുങ്ങിക്കിടന്നതു പൊങ്ങിച്ചു കൊള്ളുവാൻ തുടങ്ങുന്ന കൂർമ്മങ്ങൾ എന്ന പോലെ ചാലേ നീറന്ന പൂറവടി തന്നോടെ മേളം കൊണ്ടേറ്റം വിളങ്ങി നിന്നോൻ ഗോവിന്ദൻ പാദത്തോടൊത്തങ്ങോ നിൽപ്പോരു ലാവണ്യം ഇല്ല നീനക്കെന്നുമേ മാർദവം കൊണ്ടു ഞെളിഞ്ഞിങ്ങോ പോരേണ്ട ഓർത്തു കാണെന്നോടെ മേന്മയെല്ലാം അന്തി വരുന്നേരം നിന്നോടെ മേന്മ ഞാൻ ആയിരം നാളല്ല കണ്ടറിഞ്ഞു പങ്കജം ചെന്തളിർ തങ്ങളിലിങ്ങനെ അംഗം തോടുപ്പിക്കും പദമുള്ളോൻ
ലാവണ്യസാരമായുള്ളൊരു പീയൂഷ സാഗരവാരി കടഞ്ഞു ചെമ്മേ മെല്ലെന്നേഴുന്നൊരു വല്ലവിമാരുടെ പുണ്യമായി ഉള്ളൊരു മിനിയുള്ളോ കണ്ണന്മേ തന്നൂടെ ഗാന്ധിയെ വളർത്തുവാൻ മണ്ണിലും വിണ്ണിലും ആരുമില്ലേ അന്ധത കൊണ്ടു ഞാനിങ്ങനെ വളർത്തിനേൻ അന്ധനെന്നുള്ളൊരു പേർകൊള്ളുവാൻ ശ്യാമള ഗാന്ധിയെ കണ്ടൊരു നേരത്തു കാമിനിമാരെല്ലാം അങ്ങുമിങ്ങും അമ്പരം തന്നിലുമെന്തിരെന്നിങ്ങനെ സംഭ്രമിച്ചെങ്ങുമേ നോക്കും നേരം കണ്ണിന്നീണങ്ങിയ കാന്തി കലർന്നോനെ കൺമുന്നിൽ അമാറു കാണായ തിട്ടതീപുണ്ടുള്ള മട്ടോലും വാങ്ങിമാർ വെട്ടന്നു കണ്ണനെ കണ്ട നേരം പ്രാണങ്ങൾ വന്നുള്ള ദേഹങ്ങളെ പോലെ വീണ നീലത്തുന്നേഴുന്നേറ്റപ്പോൾ കണ്ണനെ കാണുന്നു തങ്ങളിലെല്ലാരും തിണ്ണം പറഞ്ഞുള്ളൊരൊച്ച പൊങ്ങി വാരുറ്റ നാരിമാർ കൺമൂനയെല്ലാമേ നേരറ്റ കണ്ണന്മേ തന്നിൽ ചാടി ഭംഗി കലർന്നുള്ളോരുൽപലം തന്മീതേ ഭൃംഗങ്ങൾ മേന്മേലെ ചാടും പോലെ ചെന്തി ചോരിഞ്ഞുള്ള മന്മാതമാൾകൊണ്ടു വെന്തങ്ങു നീറുന്ന മാതരെല്ലാം സന്തോഷമായൊരു പീയൂഷദ്വയത്തിൽ ചന്തമായി എല്ലാരും മുങ്ങി നിന്നാർ ഓടിയണഞ്ഞുതൂടങ്ങിനാർ കണ്ണനെ കേടറ്റ നാരിമാർ ഭാരം പിന്നെ വേഗമേഴുന്നുള്ള വെള്ളങ്ങളെല്ലാമേ സാഗരം തന്നിലെ ചെല്ലും പോലെ കാർവർണം താനപ്പോൾ തുമകലർന്നുള്ള കാമിനി മാരങ്ങു ചെന്ന നേരം മന്മാത പാവക തുമങ്ങളേൽക്കയാൽ മങ്ങിയിരുന്നവർ മേനിയെല്ലാം കണ്ണിൽ നിറഞ്ഞൊരു കാരുണ്യ പീയൂഷം തന്നാലെ മെല്ലെ കഴുകി നിന്നാൻ കാർവർണൻ തന്മൂഖ പങ്കജം തന്നിലെ താവുന്ന ലാവണ്യ പീയൂഷത്തെ കൈകൊണ്ടു കോരിക്കൂടിച്ചു തുടങ്ങിനാർ മംഗമാരെല്ലാരും മെല്ലെ മെല്ലെ കോമളമാരായ കാമിനി മാർമയിൽ കോൾമയേർക്കൊണ്ടു തുടങ്ങിതപ്പോൾ കാമത്തിയേറ്റു കരിഞ്ഞു ചമഞ്ഞിടും പ്രാണങ്ങൾ എല്ലാമേ മെല്ലെ മെല്ലെ പീയൂഷം കൊണ്ടു കൂടുർത്തപ്പോളായാസം പോയി മൂളയ്ക്കുന്നുതെന്ന പോലെ
കാമന്റെ കാമിനി തന്നോടെയുള്ളിലും കാമശരങ്ങൾ തറച്ചു മേന്മേൽ കാമത്തീ തിണ്ണമേഴുന്നു തുടങ്ങിതേ കാർവർണ്ണൻ കാന്തിയെ കണ്ടതോറും തന്നോടെ മാനിനി എന്നുള്ളതേതുമേ തന്നുള്ളിൽ ഓർത്തില്ല മാരനപ്പോൾ വീരന്മാരായോർക്കു തന്നോടെ കീർത്തിയെ പാരിൽ പരത്തേണം എന്നേയുള്ളൂ വേണിയഴിഞ്ഞു കുഴഞ്ഞു തുടങ്ങിതേ വേറൊന്നായി വന്നു ദേ ഭാവമെല്ലാം സ്വേദങ്ങൾ മേനിയിൽ പൊങ്ങിത്തുടങ്ങിതേ ഖേദങ്ങൾ ഉള്ളിലും അവണ്ണാമേ ഇഷ്ട ിൽ ചേർത്ത മൂലക്കച്ച പെട്ടെന്നു പൊട്ടിപ്പിളർന്നതു കഷ്ടമല്ലേ കാഞ്ചി മുറിഞ്ഞു കാണക്കുത്തുമെല്ലാവേ കാൽമേലെ താണതങ്ങോർക്കും അപ്പോൾ കോമളമാരവർ മെനിയിലിങ്ങനെ കോഴകൾ പിന്നെയും കാണായി വന്നോ നാരികൾക്കിങ്ങനെ മരമാൽ വന്നതോ ചേരുവോ നല്ലോ താൻ ഓർത്തു കണ്ടാൽ മാരന്നുമുള്ളത്തിൽ മരമാരുണ്ടായി മാധവ കാന്തിയെ കണ്ട നേരം എന്നോടെ ബാണങ്ങളേറ്റുള്ള ലോകർക്കും ഇങ്ങനെ വേദന എന്നു നന്ദി മന്മാധനെന്നുള്ള നാമമിന്നെപ്പോഴോ ദുണ്മയ വന്നു ദേ എന്നു ചൊന്നാൻ മാരന്നു വന്നതു പോരായ്മയല്ലേതും ദാരുക്കൾ ഉള്ളിലും ഔവണ്ണമേ മുല്ലകളാദിയായുല്ലസിച്ചുള്ളോരു വല്ലികളുള്ളിലും മെല്ലെ മെല്ലെ അല്ലിത്താർ ബാണമാൽ പൊങ്ങി തുടങ്ങിതേ വല്ലവി വല്ലഭൻ വന്ന നേരം നേരറ്റമായതൻ വൈഭവമോർക്കുമ്പോൾ ചേരാതെയുള്ളതീതെന്താ നേതാൻ നാരിമാരെല്ലാരും നാരായണൻ തൻ്റെ ചാര നിന്നോരു നേരത്തപ്പോൾ ഓടിച്ചെന്നമ്പോടു നീടുറ്റ വന്തൻ്റെ കേടറ്റ പാദമേടുത്തു ചെമ്മേ മാറത്തു ചേർത്തുടൻ തന്നോടെ ചൂടെല്ലാം ദൂരത്തു നീക്കിനാൽ നിന്നോരുത്തേ മാൾകിത്തളർന്നിട്ടു മറ്റൊരു മാനിനി മാധവൻ മുമ്പിലെ നിന്ന നേരം ദീനത പൂണ്ടുള്ളോരങ്ങളെ ഇന്നു നീ കാനനം തന്നിൽ കളഞ്ഞാനല്ലോ എന്നും ഞാൻ നിന്മേനി തിണ്ടുന്നേനല്ലിനി എന്നൊരു കോപം പോഴിച്ചു മേന്മേൽ ചാരത്തു നിന്നുടൻ ദൂരത്തു പോയങ്ങോ വേറിട്ടു വേഗത്തിൽ നിന്നുകൊണ്ടാൾ
മറ്റൊരു മാനിനി മാധവൻ തന്നോടെ കുറ്റമാകുന്നൊരു മിനി തന്നെ കണ്ണീണ കൊണ്ടു വലിച്ചുടനുള്ളത്തിൽ തിണ്ണമുറപ്പിച്ചു പോന്നു പിന്നെ കണ്ണുമടച്ചു കൊണ്ടെന്നുള്ളിൽ നിന്നവൻ എന്നുമേ പോകൊല്ല എന്നു നന്ദി ഭാവന കൊണ്ടവൾ ചെയ്തുള്ള വേലകൾ അവതല്ലേതും എനിക്കു ചൊൽവാൻ എങ്ങളെ ചലച്ചതിച്ചു നിന്നിങ്ങനെ എങ്ങു നീ പോയി മറഞ്ഞു മെല്ലെ ഇന്നു ഞാൻ നിന്നെയും നന്നായി തോൽപ്പിപ്പൻ എന്നങ്ങു ചൊല്ലുന്നോളെന്ന പോലെ കൺമൂന ചലച്ചുവത്തിയോരുത്തിയ കണ്ണൻ മുഖം തന്നെ നോക്കി നിന്നാൾ കോപിച്ചു നിന്നിനി കാലം കളയാതെ ഗോവിന്ദനോടിനി ചേർച്ച നല്ലോ എന്നങ്ങോ ചിന്തിച്ചു മറ്റൊരു മാനിനി നന്ദ സൂതന്മേനി പൂണ്ടു കൊണ്ടാൾ പിന്നെയോരുത്തിയം മല്ലവീലോചനൻ തന്നോടെ ചാരത്തു ചെന്നു നിന്ന ദീനത തന്നുള്ളിൽ വന്നതങ്ങെല്ലാമേ മാനിച്ചു ചൊല്ലേണമെന്നു നന്നി എന്നെ നീ ഇങ്ങനെ എന്നങ്ങോ ചൊല്ലുമ്പോൾ കണ്ണു നീർ തിണ്ണമേഴത്തുടങ്ങി ഇണ്ടൽ തീരണ്ടപ്പോൾ തൊണ്ട വീറച്ചിട്ടു മിണ്ടരുതാതെയങ്ങായി പോയി എന്നെ നീ വഞ്ചിച്ചു നിന്നെയും ഞാനിപ്പോൾ നന്നായി വഞ്ചിപ്പൻ എന്നു നന്നെ ചാരുവായുള്ളൊരു ദാരുതൻ ചാരത്തു നേരെ ഒരുത്തി മറഞ്ഞു കൊണ്ടാൾ എന്നോടെ ഉള്ളത്തിലുണ്ടായ ചൂടെല്ലാം ഇന്നിവനുള്ളിലും ഉണ്ടാകേണം എന്നങ്ങോ ചൊല്ലി നിന്നേറ്റമോഴറ്റോടെ നന്ദസൂതനു മൂകർപ്പതിന്നായി മുല്ലപ്പൂവെല്ലാം പറിച്ചുകൂടുന്നയിൽ മെല്ലവെ കാട്ടിനാൾ മറ്റൊരുത്തേ ദൂരത്തു നിന്നോരു മാനിനി മാധവൻ ചരത്തു ചെന്നോടൻ നിന്നു മെല്ലെ എന്നോടെ മനസം തന്നെ കവർന്നു കൊണ്ടെങ്ങാനും പോയോരു കള്ളനീവൻ കള്ളരായുള്ളോരെ കാണുന്ന നേരത്തു തള്ളി പേടിച്ചങ്ങോ കെട്ട വേണം ഇങ്ങനെ ചൊന്നവൾ തിങ്ങിന നന്മണം എങ്ങുമേ പൊങ്ങിന മാല കൊണ്ട് മാധവൻ തന്നോടെ ഭൂമേനി ബന്ധിച്ചാൾ മാതാവ് പണ്ടുതാനെന്ന പോലെ മാതാവിൻ അന്നു നൂറുങ്ങുമോടങ്ങിതേ മാനിനിക്കെന്നതും കണ്ടുതില്ലേ
പ്രേമം മികയ്ക്കായാലിങ്ങനെയോരോരോ കാമിനിമാരുടെ വേലയെല്ലാം ചിന്തിച്ചു കാണുമ്പോൾ വിസ്മയമെന്നൊഴി ചന്ദനായി ഉള്ള ഞാനെന്തു ചൊല്ലൂ ബാലികമാരെല്ലാം ഇങ്ങനെ ഓരോരോ വേലകൾ ചെയ്തങ്ങോ നിന്ന നേരം പുഞ്ചിരി തൂകി നിന്നഞ്ജന വർണ്ണന്താൻ കൊഞ്ചിത്തുടങ്ങിനാൻ കോമളനായി നന്മ ദൂതുകീന നന്മൊഴി കൊണ്ടവൻ ചെമ്മയക്കീനാനെല്ലാരെയും കാളിന്തി തന്നൂടെ തുമാണത്തിട്ട മേൽമേളത്തിൽ പോകയോ നാമെല്ലാരും എന്നങ്ങോ ചൊല്ലിന നന്ദതനുജന്തൻ ഇന്ദുമൂഖിമാരോടൊത്തു കൂടി മേളമേഴുന്നോരു കളിന്തി തന്നൂടെ കാന്തി കലർന്ന മണൽ തിട്ടമേൽ നിന്നു വിളങ്ങിനാൻ നിധി തഴച്ചുള്ള നീലക്കാർ വേണിമാർ ചുഴവേദാൻ പൊങ്കയിലിടിന കുങ്കുമം കൊണ്ടെങ്ങും അങ്കിതം ആയുള്ളോരുത്തരീയം ചാലേമടിച്ചു ചമച്ചുടൻ നരിമാർ നീലക്കാർ വർണ്ണൻ നീരിപ്പതിന്നായി മെല്ലവേ വച്ചതിൻ മിതേയിരുന്നിട്ടു വല്ലവീ നാഥൻ വീളങ്ങിനാന്താൻ ആനായ നാരിമാരുത്തരീയത്തിന്നു ആനന്ദം ഇങ്ങനെ വേദങ്ങൾക്കും ആനായ കൊന്തൻ നീരിപ്പിടമകയാൽ ആകുന്നേ നല്ല ഞാൻ ഭേദം ചൊൽവാൻ ഭംഗി പൊഴിഞ്ഞുള്ളോരംഗജസേനയാമംഗന മാരോടുകൂടി ചെമ്മേ ഇച്ഛയിൽ പാടിനാനച്ചുതന്തനപ്പോളുച്ചമേ രുംവണ്ണം പിച്ചയായി ആയർഗോന്തന്നൂടെ ചുഴവും നിന്നുള്ളോരായർ വിലാസിനിമാരെല്ലാരും പെട്ടെന്നു പാടിനാരച്ചുതൻ പിന്നാലെ പേയില്ല യാതൊരു നാദം കൊണ്ട് സ്ഥാനങ്ങളെഴുമൂന്നിപ്പിഴിയതേയായാനന്ദം പൊങ്ങുമാറുള്ളിലെങ്ങും ഗ്രാമങ്ങൾ കൊണ്ടും നന്മൂർച്ഛനം കൊണ്ടുമായി ആനന്ദമാമാറ പാടിപ്പാടി ആനങ്കനായോരു പവകൻ തന്നെ അങ്ങാനായ മാതരിൽ ചേർത്താൻ കണ്ണൻ കാന്തി കലർന്നോരു കണ്ണൻ മോഹത്തെയും കാന്തനായുള്ളോരു തിങ്കളെയും കണ്ടു കണ്ടമ്പോടു കണ്ണും കൂളുർപ്പിച്ചു കാമിനി മാരെല്ലാം പാടി നിന്നാർ വാരുറ്റ നാരിമാർ നേരറ്റ രാഗങ്ങൾ ഓരോന്നേ പാടിക്കളിക്കും നേരം
மெல்லவே சொல்லி நான் வல்லவி மாரோடம் அல்ல வீலோஜன எல்லாரோடும் ராசமாயுள்ளோருலிலகளிக்கேணம் நாம் இப்போளெல்லாரும் நாரிமாரே ഇങ്ങനെ ചൊല്ലുമ്പോൾ തൻ മുമ്പിൽ കാണായി പൊന്മയം ആയോരോ ശംഖു തന്നെ വട്ടം തീരണ്ടു വീളർത്തുമേഴുത്തെങ്ങും ഇഷ്ടമായുള്ളൊന്നു കണ്ടതോറും പന്തിരണ്ടങ്കുലം പൊങ്ങുമാറങ്ങതു ചന്തത്തിൽ മെല്ലെ കുഴിച്ചു നാട്ടി ആനായർഗുനുമന്നാരിമാരെല്ലാരും മാനിച്ചതിൻ മുകളേറി നിന്നാർ കാന്തമായുള്ളൊരു കുന്തലും കാഞ്ചിയും കാന്തമാരല്ല മോറുക്കി പിന്നെ കൈകളെ വിതുമക്കാൾകളും അങ്ങനെ കൗതുകം ആണ്ടുതുടങ്ങിനാരേ ഇഷ്ടത്തിലെല്ലാരും ഒന്ന് നിന്നിട്ടു വട്ടത്തിൽ നിന്നു വീളങ്ങും നേരം പാരം വീളങ്ങും വീളക്കിന്മേൽ നിന്നോരോ ദീപം കൊളുത്തി പരത്തും പോലെ ആയർഗോൻ തന്നോടൽ ഭിന്നമായമ്പോടുമായേ കൊണ്ടു ചമച്ചു വച്ചാൻ മാനിനിമാരുടെ സംഖ്യയുള്ളളവും മാധവൻ മേനിയുമുണ്ടായപ്പോൾ ഈ രണ്ടു ഭാഗത്തുമോരോരോ നാരിമാർ നേരെ വീളങ്ങുമാറങ്ങു ചെമ്മേ നിന്നു വീളങ്ങിനാൻ നന്ദകുമാരകൻ ഇന്ദു നേരാനം ആർന്നുടനെ കയ്യും പീടിച്ചവൻ ചരത്തെ നാരിമാർ മെയ്യോടു മെയ്യുമോരുമും വണ്ണം ലീല തുടങ്ങി നാൻ ബാലികമാരുമായി വേലപ്പേ കാമിച്ച കാന്തിയുള്ള താളത്തിലിടിക്കളിച്ചു തുടങ്ങിനാൽ മേളത്തിൽ നിന്നുള്ള നാരിമാരും പാദങ്ങൾ തളത്തിലൊത്തിനാർ മേളത്തിൽ ഗീതങ്ങൾ ഓരോന്നേ പാടിപ്പാടി വല്ലിയേവെന്നോരു ഭൂമേനി തന്നെയും അല്ലൽ വേടുത്തു നിന്നായ വണ്ണം കൊങ്കകൾ ചേർത്തു തളർന്നോരു മല്ലിട സങ്കടം ആണ്ടോടിഞ്ഞിടും വണ്ണം കണ്ണാടി വെന്നകവിൽത്തടം തന്നിലേ തിണ്ണം വിയർപ്പുകൾ പൊങ്ങും വണ്ണം കാലിൽ കലർന്ന ചീലമ്പോലി പൊങ്ങവേ കാഞ്ചീനൽ കങ്കണം തന്നോലിയും സ്ഥാനം കലർന്നോരു ഗാനം കൊണ്ടുള്ളത്തിൽ ആനന്ദം മേന്മേലെ പൊങ്ങും വണ്ണം ലീലകൾ കൊണ്ടു തളർന്നോരു മാനിനി നീലക്കാർ വർണ്ണൻ കഴുത്തു തന്നെ കൈകളെ കൊണ്ടു മുറുക്കി പീഡിച്ചുടൻ കൈതവം
കൈവിട്ടുപൂണ്ടു കൊണ്ടാൾ ബാലിക മർക്കുക വിൾത്തടം തന്നിലെ ചാലെപ്പൊടിഞ്ഞ വിയർപ്പുകളെ പല്ലവം പോലെ പതുത്തൊരു കൈകൊണ്ടു മെല്ലെ തലോടി കളഞ്ഞാൻ കണ്ണൻ കണ്ണൻ തൻ പാട്ടിനു പിന്നാലെ പാടുവാൻ തിണ്ണമോരുത്തി തോനിഞ്ഞ നേരം ചുംബനത്തിനു മുഖത്തെയണച്ചിട്ടു ചെമ്മല്ല യാദയങ്ങാക്കി നാന്താൻ തിണ്ണം തെളിഞ്ഞോരു കണ്ണൻ മുഖം തന്നെ പെണ്ണുങ്ങൾ നോക്കി മയങ്ങുന്നേരം താളം വീഴപ്പിച്ചു നിന്നോ വീളങ്ങിതേ താരമ്പൻ പാരം വേറുപ്പിച്ചപ്പോൾ മാരന്തൻ വങ്കണ മാറിൽ തറയ്ക്കയാൽ മാധവൻ മാറിൽ മായങ്ങി വീണാർ ആയാസം പൊക്കിനാർ ജോരി വാർത്തങ്കരെ പീയൂഷം കൊണ്ടുകൂളുർപ്പിച്ചുള്ളം പിന്നെയും മെല്ലെന്നേഴുന്നേറ്റം നാരിമാർ മുന്നമേ പോലെ കളിച്ചു നിന്നാർ കാഞ്ചിയയഞ്ഞു കണക്കുത്തുതണതു ഗജന പൊങ്ങിപ്പാൻ നിന്ന നേരം കയ്യും മുറുക്കി പിടിച്ചുടൻ കണ്ണന്താൻ കൈതവം പൂണ്ടു കളിച്ചു കൊണ്ടാൻ ചിന്നി വീരിഞ്ഞൊരു കാർകുഴൽ ബന്ധിപ്പാൻ പിന്നെ ഒരുത്തേതോടങ്ങും നേരം കയ്യും വീരിഞ്ഞങ്ങയച്ചു കളഞ്ഞവൾ മെയ്യിലെ മെല്ലവെ നോക്കി നിന്നാൻ പുണ്യങ്ങൾ തേടുമാപ്പെണ്ണുങ്ങളെല്ലാരും കണ്ണനോടി കളിക്കും നേരം വന്തികൾ ചെന്നിട്ടു വാതിലകം പൂകീട്ടിന്ദ്രനോടെന്നതു ചൊല്ലി നിന്നാർ എന്നതു കേട്ടോരു നന്ദന നായകൻ നന്ദിച്ചു നിന്നു നോറുങ്ങു നേരം നന്ദതനുജന്നാരിമാരും കൂടി നന്നായി കളിക്കുന്നോനെന്നു കേട്ടു വൃന്ദാവനം തന്നിലിന്നു നാം പോകണം എന്നങ്ങു ചൊല്ലിനാനെല്ലാരോടും വാനവരെല്ലാരും എന്നതു കേട്ടപ്പോൾ ആനന്ദമാണ്ടു ചേരിച്ചു നിന്നാർ ഉമ്പർഗോൻ തന്നൂടെ യാത്ര കൊണ്ടെങ്ങുമേ സംഭ്രമ ഘോഷവും ഉണ്ടായപ്പോൾ വാരുറ്റ ലോകങ്ങൾ പൂരിച്ചു ബരീതൻ പാരിച്ച നാദവും കേൾക്കായപ്പോൾ ഭൈരവരൂപനായി വരണവിരനാമൈരാവതം പോന്നു വന്നാനപ്പോൾ ദുഷ്കരമായുള്ള ഭൂതലം കാണാനായി പുഷ്കരം കൊണ്ടെങ്ങോ മുനിയൂന്നി ഗണ്ഡത്തിൽ തോയുന്ന വന്മത തോയത്താൽ മണ്ഡിതനായി മതിച്ചു നിൽപ്പോൻ
കർണങ്ങൾ ചെന്നു കവിൾത്തടം തന്നിലെ തിണ്ണം ഇടിക്കുമാറങ്ങു ചെമ്മേ ശൃംഗങ്ങൾ നീങ്ങുമാറങ്ങനെ നിന്നുടൻ ഭംഗിയിൽ വിയുന്നോർമെല്ലെ മെല്ലെ സ്വർണം കൊണ്ടുള്ളൊരു ചങ്ങല പൊട്ടിട്ടു തിണ്ണം വീളങ്ങും നാടുവുടയോൻ ഉല്ലാസമാണ്ടോരു വെള്ളിയാൽ നിർമ്മിച്ച നല്ലൊരു കമ്പത്തെ വെന്നു ചെമ്മേ അന്തകൻ തന്നൂടെ ദണ്ഡെന്ന പോലെ അദന്തങ്ങൾ നാലുമങ്ങാണ്ടു നിന്നോൻ നാസിക തന്നൂടെ കൊണ്ടൊരു കാറ്റു കൊണ്ടാസന്നൻ മാരെയറിഞ്ഞു നിൽപ്പോൻ ദാനവന്മാരെന്ന നാമത്തെ കേൾക്കുമ്പോൾ നാദം കൊണ്ടാശകൾ പൂരിപ്പോൻ താൻ ക്രുദ്ധത പൂണ്ടുള്ള യുദ്ധങ്ങളില്ലാഞ്ഞ് ക്രുദ്ധതനായുള്ളോൻ പിന്നെ പിന്നെ നേരറ്റു നിന്നോരു വരണ വീരൻ താൻ ചാരത്തു ചെന്നോടൻ നിന്നു നന്നായി തുമ്പിക്കൈ തന്നെയുയർത്തി നിന്നമ്പോടു ജമ്പാരി തൻപദം കുമ്പിട്ടാനേ അമ്പുപൂലമ്പിന ജമ്പാരി താനപ്പോൾ കൊമ്പു പിടിച്ചുടൻ സംഭാവിച്ചാൻ ചെമ്പൽക്കാരം കൊണ്ടു തുമ്പി കാരം തന്നെ അമ്പിൽ തലോടി നിന്നും പേർകോന്താൻ മേളമേഴുന്നകഴുത്തിൽ കരയേറി ചാലത്തു നിഞ്ഞാനേയാന തിന്നായി വീണകൾ വേണുക്കൾ താളങ്ങളെന്നുള്ള ചേണുറ്റ വാദ്യങ്ങൾ കൈക്കൊണ്ടപ്പോൾ വാഴ്ത്തിത്തുടങ്ങിനാർ വന്ദികളെല്ലാരും കീർത്തികൾ ഓരോന്നേ പാടി പാടി ആധിക്യമാണ്ടുള്ളോരാദിത്യന്മാരെല്ലാം വാദിത്രം കേട്ടുപൂറപ്പെട്ടാരേ തന്മാകളഞ്ഞുള്ളോരന്മാർ വാസുക്കളും വെന്മാ തീ രണ്ടു നടന്നാരപ്പോൾ രുദ്രന്മാരെല്ലാരും ഭസ്മവും തുളിച്ചു ഭദ്രന്മാരായി നടത്തം കൊണ്ടാർ അച്യൂതൻ തന്നോടെ ലീലകൾ കാണാനായി അശ്വികൾ ആദരം പൂണ്ടു വന്നാർ മറ്റുള്ള വാനവർ കുറ്റം കളഞ്ഞോരോ പറ്റിയിലേ ചേർന്നു നടന്നാരപ്പോൾ വിഖ്യാതരായുള്ള വിദ്യാധരന്മാരങ്ങൊക്കവേ അന്നേരമോടി വന്നാർ അക്ഷതരായുള്ള യക്ഷന്മാരെല്ലാരും യക്ഷികൾ തന്നോടും പോന്നു വന്നാർ അന്ധതേടാത ഗന്ധർവന്മാരെല്ലാം ബന്ധുര വേഷന്മാരായി വന്നാർ ബാധ്യന്മാരല്ലെന്നു ബോധ്യന്മാരായുള്ള സാധ്യന്മാരെല്ലാരും
വന്നണഞ്ഞാർ സ്നിഗ്ധന്മാരായുള്ള സിദ്ധന്മാരെല്ലാരും പദ്ധതിയുടെ നടന്നാരപ്പോൾ ചാരണന്മാരെല്ലാം ചാടി നടന്നുടൻ വാരണം തന്നോടെ പിമ്പേ ചെന്നാർ സംഭ്രമിച്ചോരോരോ കിംപുരുഷന്മാരും ജംബാരി തന്നോടെ മുമ്പിൽ ചെന്നാർ ഖിന്നന്മാരല്ലാതെ കിന്നരന്മാരെല്ലാം പിന്നാലെ ചെന്നങ്ങോ കൂടിനാരേ ജംഭാരി തന്നൂടെ വമ്പോലും വണിയും രംഭ തുടങ്ങിന നാരിമാരും കണ്ണൻ കളിക്കുന്ന ലീലയെ കണ്മാനായി തിണ്ണം മൂതിർന്നോരെ വിണ്ണിൽ നിന്ന ഗംഗയിൽ ചെന്നു കുളിച്ചു തുടങ്ങിനാർ ഭംഗിയിൽ ഓരോരോ മാനിനിമാർ നേർത്തുപാതുത്തു മേഴുത്തുള്ള ജലകൾ ചാർത്തിനാരെല്ലാരും ആർത്തി നീക്കി നന്ദതനുജനെ കാണുന്ന നേരത്തു നന്നായിരിക്കണം നാമെല്ലാരും എന്നങ്ങോ ചൊന്നോരു നാരിമാർദ്ദങ്ങളിൽ ഇങ്ങനെയുള്ളൊരു വാർത്ത പൊങ്ങി എന്നോടെ ചേലഞ്ഞെറിഞ്ഞു തരണം നീ പിന്നെയാമല്ലോ നീനക്കു തോഴി പട്ടുനൂൽ ചേലയെ തന്നെയൂടിക്കിലിന്നൊട്ടും പോരുന്ന നീനക്കു തോഴി ഒപ്പോരു കൈകൊണ്ടു ചാലേ മൂളം വച്ചാൽ മുപ്പതു വേണമേനിക്കു ചെമ്മേ കാങ്കിയായുള്ളൊരു ചേലയെ ചാർത്തിനാൽ കാന്തി നീനക്കേറ്റം ഉണ്ടു തോഴി വെള്ളയായുള്ളൊരു ചേലയോടുക്കിലേ ഉല്ലാസം ഉള്ളൂതേനിക്കു ചൊല്ലാം കണ്ടിക്കൻ ചേലയോടുത്തു നടക്കിലോ പണ്ടും പോരുന്ന നീനക്കു തോഴി കയ്യേഴു തഞ്ചേല പയ്യവേകിലോ അയ്യോ എന്നുള്ളത്തിൽ തോന്നും തോഴി എന്നോടെ ചേലയോ ചല വിളക്കമില്ലെന്നാൾ നീ ഒന്നെന്നും തന്നെ പോരൂ കോമപ്പെട്ട ാകിലോ ഞാനിന്നോടുപ്പതു കോമളം ആകിലോ രണ്ടുമുണ്ടേ നീലം പിഴിഞ്ഞിട്ടു നാലുണ്ടു ചേലകൾ നീയൊന്നോടുത്താലും വേണ്ടുന്നാകിൽ എന്നോടെ ചൊല്ലിങ്കൽ നിൽക്കുന്നോതാകിലോ പൊന്നേഴു തഞ്ചേല വേണ്ടതിപ്പോൾ പൊന്നേഴുത്തെന്നോരു കുറ്റമുണ്ടെന്തോഴി മിന്നൽ നൂറുങ്ങോ കുറഞ്ഞു പോയി കസ്തൂരി കണ്ടെങ്കി നീയെന്നോ ചാർത്തിനാലൊത്തോരു കാന്തിയുണ്ടെന്നു ചൊല്ലാം മഞ്ഞൾ വീഴിഞ്ഞതോ ചെലയോടുപ്പു ഞാൻ മാന്തളീരായതോ
ചൊല്ലു തോഴി വേപട്ടു കണ്ടാലും പൂപെട്ടു നിന്നിട്ടു താപട്ടു പോയാതേനിക്കു തോഴി ചെന്തൂലു കഞ്ചേല ചന്തത്തിൽ ചാർത്തുവാൻ എന്തിന്നു തോഴി മാടിക്കുന്നു നീ മാന്തളിർ നേരൊത്ത പൂഞ്ചേല ചാർത്തിനാൽ കാന്തിയേനിക്കോ ഇല്ലെന്നു തോന്നും മറ്റൊരു ചേലയെ ഞാനിന്നോടുക്കിലോ കുറ്റമേ ചൊല്ലുവായി നീയും പിന്നെ മാന്തളിർ ചേലയെ മാനിച്ചുടുക്കിലും കാന്തി എനിക്കോ ഇല്ലൊന്നു കൊണ്ടും കൽപ്പക ശാഖിയോടിപ്പോഴേ യാചിച്ചു മുപ്പതു വാങ്ങുവൻ നൽപ്പുടവ നിങ്കണ്ണിലഞ്ചനം കിഞ്ചിൽ പേരുതായി തെങ്കണ്ണിൽ എങ്ങനെ ചൊല്ലു തോഴി താലിക്കുമിതേയി താവടം ചേർത്തതു ചാല പോരുന്നോ പിന്നെ പിന്നെ പാടകം ചേർത്തതയഞ്ഞു കീടക്കുന്നു പാദത്തിൻ മേൽ നിന്നു വീഴൊല്ലാതെ തോടകൾ കാതിലണിഞ്ഞു നടക്കുമ്പോൾ വീടുറ്റ കാന്തി നീനക്കുണ്ടേറ്റം താടങ്കമെങ്കാതിൽ ചേരുന്നതില്ലെന്നിട്ടാതങ്കം ഉള്ളിലേനിക്കുണ്ടല്ലോ കാഞ്ചി നീനക്കു പോരുന്നുന്നുതേറ്റവും പൂഞ്ചേല തന്നോടു ചേരുകയാൽ ഹാരങ്ങൾ മാറിയിലണിഞ്ഞതു കൊണ്ടിപ്പോൾ പാരം വിളങ്ങി നിന്നാനനം താൻ പുത്തനായുള്ളൊരു കസ്തൂരി കൊണ്ടല്ലോ പത്തിക്കീറ്റേറ്റം നീറപ്പു ചൊല്ലാ തോൾവള കൂടുകിലേറ്റം നീറന്നോതും തോടയല്ലോകാതിൽ കണ്ടു തോഴി പല്ലു വേളുപ്പിച്ചു പാർക്കുന്നുതെന്തിന്നു വല്ലായ്മ ആയി വരും ചൊല്ലാം ചെമ്മേ മേനാകെ നീയെന്തു വൈകിച്ചു കൊള്ളുന്നു ഞാനെങ്കിൽ മുമ്പു നടക്കുന്നുണ്ട് ഉർവശി താനിന്നും വന്നില്ലയോതോഴി ഗർവിച്ചു നിന്നവൾ പോരാളെന്നും കന്ദർപ്പമാലിക തങ്കയിൽ കണ്ടാലും സുന്ദരം ആയുള്ളോരിന്തി വരം നിന്നോരു നന്ദിനി നന്നായി നിർമ്മിച്ചാൽ മന്ദാരം തന്നോടെ പൂവു കൊണ്ട് നന്ദിച്ചു നിന്നുടൻ നാൽപ്പതു മലകൾ ഒന്നേക്കാൾ ഒന്നതി സുന്ദരമായി ശൃംഗാരം അഞ്ചരി വന്നു തുടങ്ങിനാൾ ഭംഗിയിൽ ചെടിമാരോടും കൂടി ശുഭ്രുവായുള്ളൊരു വെപ്രുവിലാസിനെ വിഭ്രമം കൊണ്ടു ഗുളിക്കുന്നോളെ മാലതി താൻ നിന്നു മാല തൊടുക്കുന്നോൾ ലീലാവതിക്കേതും
വൈകിയതില്ലേ, ഹേമമണിഞ്ഞതു പൊരുന്നോതില്ലേതും തൂമ കലർന്നോരു ഹേമയ്ക്കിന്നും കാഞ്ചനശാലിനി വന്നതു കണ്ടാലും കാഞ്ചിയും കൈക്കൊണ്ടു താങ്ങി താങ്ങി പേശലവാദിനി നീയിങ്ങോ പോരിപ്പോൾ പേശുന്ന കാലമേതല്ല ചൊല്ലാം സാഹിത്യ കേളിക്കുന്നാധിക്യമുണ്ടല്ലോ സാധിച്ചാൽ അല്ലോ താൻ ചൊന്നതെല്ലാം സംഗീത ലീല തൻ ഭംഗികൾക്കേതുമേ ഭംഗം വരുത്തൊല്ലാമംഗമാരെ ആനന്ദ ലീലയ്ക്കു ദിനത എന്തുള്ളിൽ ആനന്ദം ഏതും തെളിഞ്ഞതില്ലേ സീമന്ത വേണിതാൻ കാമിച്ചു നിന്നതോ ചേമന്തി പൂവിനെ പിന്നെ പിന്നെ കൊങ്കകൾ രണ്ടിലും കുങ്കുമാണ്ടു നൽ പങ്കജ മാലിനി വന്നതുകാ ബാലാതപം കൊണ്ടു ചാല ചുവന്നുള്ള ശൈലങ്ങൾ ആണ്ടോരു വല്ലി പോലെ അങ്കനമാരിലിൻ അങ്കജമാലികയ്ക്കംഗങ്ങൾ നല്ലുതേ ഭംഗി കണ്ടാൽ ഉൽപല ലീലയ്ക്കു ശില്പം കലർന്നുള്ള ചെപ്പുകൾ മുപ്പതുമിപ്പോൾ വന്നോ ആശ്ചര്യ വേണിക്കു മത്സര്യമുണ്ടെന്നതീശ്വരൻ ആണാ ഞാൻ ചൊല്ലിയതില്ലേ കുങ്കുമം നൽകാഞ്ഞ് ുള്ളിൽ വേറുപ്പുണ്ട് പങ്കജ ലീലയ്ക്കു നമ്മോടെല്ലാം പോരെന്നു ചൊല്ലാഞ്ഞു കാരുണ്യ വല്ലിതാൻ പോരുന്നോളല്ല പോലെന്നു കേട്ടു മാലേയ ലീലയ്ക്കു ചെലകൾ പോരാഞ്ഞു മാലുള്ളിൽ ഉണ്ടെന്നോ കേട്ടുതിപ്പോൾ കർപ്പൂരവാണിയും കസ്തൂരി വേണിയും ഉൾപ്പാടെ പോന്നാർ പോലെന്നു കേട്ടു ശംഖിനിയോടുവേറുക്കേണ്ട തൊഴി നീ തങ്കയ്യേയല്ലോ തനിക്കുതകോ കസ്തൂരി മഞ്ചരിക്കുൾത്താരിയിലുണ്ടേറ്റം ധിക്കാരം ഇന്നിന്നു നമ്മയെല്ലാം സാരസ്യ കേളിക്കു സാരസ്യം തൂകി നിന്നാലസ്യം ആകുന്നതുണ്ടു നേരെ മാലേയ കാമിനി ഗിലാലലീലയാം ബാലയും ആയിട്ടു വന്നതുകാ ചന്ദ്രികേ നീയെന്തു മന്ദമായി നിന്നേച്ചു വൃന്ദാവനത്തിന്നു പോകണ്ടാതോ നന്മണം പൊങ്ങിന കസ്തൂരി കർപ്പൂരം നന്നായി പൊടിച്ചുള്ള ചൂർണമെല്ലാം പെട്ടകം തന്നിൽ നീറച്ചിട്ടു കൊണ്ടുവാ ഒട്ടേടം ഞാൻ പിന്നെ നീയെടുപ്പൂ പുഷ്പങ്ങളൊന്നും മാറക്കൊല്ലാതൊഴി നീ ചെപ്പകം
തന്നിൽ ഞാൻ വച്ചതെല്ലാം ചാന്തുകോലെന്തു നീ ചാടിക്കളഞ്ഞു ദേ ഭ്രാന്തുണ്ടോ തോഴി നീനക്കിന്നിപ്പോൾ ശാരീക പൈതലേ കൈവിട്ടു പോകൊല്ല ചാരത്തു പോരിങ്ങോ ദൂരത്തെന്തേ അന്നക്കീടാവിന്നു പാൽകൊടുക്കണമേ പിന്നെയാം എന്നാലീടങ്ങേറുണ്ടാം കോകില പാതകം കൂകുന്നോതില്ലേതും കോഴയായി നിന്നോ പയ്യച്ചല്ലല്ലേ ഏണത്തിം പൈതലെ ക്ഷീണമാക്കൊല്ലാതെ വേണുന്നതെല്ലാം കൊടുത്തായല്ലേ കേകീക്കീടാവിനെ കുടിയെടുത്തുകൊൾ കൂകി നിൻ പിന്നാലെ വന്നതുക തങ്ങളിൽ ഇങ്ങനെ നിന്നു പറഞ്ഞോരോ ഭംഗി കലർന്നുള്ളോരംഗനമാർ വ്യോമത്തിലിടിനയാനത്തിന്മേലേറി പോകത്തുടങ്ങിനാർ വേഗത്താലേ വാനവരെല്ലാരും വാനിലെ മാതരും വാനവർ കൊന്തന്നോടൊത്തു കൂടി ലീലകൾ കൊണ്ടു കളിച്ചു പൊളച്ചോരോ മേളം കലർന്നങ്ങു പോകുന്നേരം ദൂരത്തു നിന്നു വരുന്നതു കാണായി നാരദനാമാവൻ നന്മുനിയേ നാരായണകൃഷ്ണ എന്നോതുടങ്ങിന നാമങ്ങൾ ഓരോന്നേ പാടി പാടി ചാരത്തു ചെന്നിട്ടു ചോദിച്ച നേരത്തു നാരദൻ ചൊല്ലിനാരെല്ലാരോടും